ഗുഡ് ആഫ്റ്റർനൂൺ ഓൾ. അപ്പോൾ ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് നമ്മുടെ പുതിയൊരു കവിതയാണ്. നമ്മുടെ പ്രശസ്ത പരിസ്ഥിതി പ്രവർത്തകയും എഴുത്തുകാരിയുമായിരുന്ന നമ്മുടെ സുഗതകുമാരി ടീച്ചർ എഴുതിയ നിർഭയ എന്ന കവിതയാണ് നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നത്. നമുക്കൊന്ന് ചൊല്ലി നോക്കാം. നിർഭയ. മലയിടിച്ചു വരുന്ന യന്ത്രത്തിൻ്റെ വഴിയിൽ നിൽക്കുന്നു കൊച്ചു തുമ്പച്ചെടി. വഴിയിൽ നിൽക്കൂ ചമഞ്ഞു തുമ്പച്ചെടി. മലയിടിച്ചു വരുന്ന യന്ത്രത്തിൻ്റെ വഴിയിൽ നിൽക്കുന്നു കൊച്ചു തുമ്പച്ചെടി. വഴിയിൽ നിൽക്കൂ ചമഞ്ഞു തുമ്പച്ചെടി. അല്ലേ? വളരെ ചുരുങ്ങിയ വരികളിൽ ഒരുപാട് ആശയങ്ങൾ പങ്കുവെക്കുന്ന മനോഹരമായ, അതിലേറെ ശക്തമായ ഒരു കവിതയാണ് നിർഭയ. നമ്മുടെ പ്രകൃതിയുടെ ഒരു സ്വാഭാവികതയാണ് ഈ കവയിത്രി ഈ ഒരു വരികളിലൂടെ നമുക്ക് വരച്ച് കാട്ടുന്നത്. മനോഹരമായൊരു ചിത്രമുണ്ട്. അതിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാം, മലയിടിച്ച് വരുന്ന യന്ത്രത്തിൻ്റെ വഴിയിൽ നിൽക്കുകയാണ് ഒരു കൊച്ചു തുമ്പച്ചെടി. അല്ലേ? നമ്മളൊരു കൊച്ചു തുമ്പച്ചെടി ഒരു മണ്ണുമാന്ത് യന്ത്രത്തിൻ്റെ മുന്നിൽ എന്താണ് നിൽക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണുന്നത്. ചമഞ്ഞ് നിൽക്കുക എന്ന് പറയുമ്പോൾ പൂവിട്ട് നിൽക്കുന്ന ഒരു തുമ്പച്ചെടിയാണ്. അതിൻ്റെ ഭാവിയെക്കുറിച്ചോ അതിൻ്റെ വരും വരകളെക്കുറിച്ചോ ഒന്നും ചിന്തിക്കാതെ പ്രകൃതിയുടെ ഒരു സ്വാഭാവികത മനസ്സിലാക്കി തരുന്ന മനോഹരമായ ഒരു കവിതയാണ്. അതോടൊപ്പം മനുഷ്യൻ്റെ പ്രകൃതിയിലേക്കുള്ള കടന്നുകയറ്റങ്ങളൊക്കെ ഈ ഒരു കവിതയിൽ സൂചിപ്പിക്കുന്നു. അതിലേറെ മനോഹരമായിട്ട് ഇവിടെ ഒരു ചിത്രം കാണാം. ആ ഒരു കൊച്ചു തുമ്പച്ചെടിയെ ഉണർന്നു നിൽക്കുന്ന ഒരു കൊച്ചു പെൺകുട്ടി വെയിലേറ്റ് അവർ നിൽക്കുന്ന ഒരു കാഴ്ച കാണാം. വളരെ മനോഹരമായ ഒരു കവിതയാണ്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടെ ചൊല്ലി നോക്കാം. മലയിടിച്ചു വരുന്ന യന്ത്രത്തിൻ്റെ വഴിയിൽ നിൽക്കുന്നു കൊച്ചു തുമ്പച്ചെടി. വഴിയിൽ നിൽക്കൂ ചമഞ്ഞു തുമ്പച്ചെടി. താങ്ക് യു ഓൾ.